ജലഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിന്റെ എല്ലാ കടൽത്തീര പ്രദേശങ്ങളിലെയും അഴിമുഖം മന്ത്രി അഹമ്മദ് ദേവർകോവിൽ സന്ദർശിച്ചു. ജലഗതാഗതം ഉപയോഗിച്ചുള്ള ട്രാൻസ്പോർട്ടിംഗ് എവിടെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നതിനെ കുറിച്ച് പരിശോധനയും നടത്തി. എല്ലാറ്റിനും വിശദമായ പഠനം നടത്തിയതിനു ശേഷം വേണ്ടത് ചെയ്യാമെന്ന് മന്ത്രി വടകരയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ വിത്ത് ഗ്ലോബൽ വിഷൻ, മിഡറ്റ് കോളേജ്, വടകര. ജലഗതാഗതം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ കടൽത്തീര പ്രദേശങ്ങളിലെയും അഴിമുഖം തുറമുഖ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ സന്ദർശനം നടത്തി. വടകരയിലെ സന്ദർശനത്തിനു ശേഷം ജലഗതാഗതം ഉപയോഗപ്പെടുത്തിയുള്ള ട്രാൻസ്പോർട്ടിംഗ് എവിടെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നതിനെ കുറിച്ച് പരിശോധിച്ച് പഠനം നടത്തി വേണ്ടത് ചെയ്യാമെന്ന് ഉറപ്പു നൽകി. കടൽപ്പാലം ഫിഷറീസ് വകുപ്പിന്റെ കീഴിലാണോ അല്ലെങ്കിൽ തുറമുഖ വകുപ്പിന്റെ കീഴിലാണോ എന്നത് പഠനം നടത്തണമെന്നും ഏറെ കാലങ്ങളായി ഉപയോഗശൂന്യമായി കിടക്കുന്നതിനാൽ ഫയൽ പരിശോധിക്കണമെന്നും മന്ത്രി പറഞ്ഞു. തുറമുഖം നന്നാക്കി സംരക്ഷിക്കുകയോ അല്ലെങ്കിൽ സഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയും വിധം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുമെന്നും മന്ത്രി പറഞ്ഞു. ജലഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനമാണ് ഈ ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നത്. അതിന്റെ ഭാഗമായി ജലഗതാഗതം ഉപയോഗപ്പെടുത്തിയുള്ള ട്രാൻസ്പോർട്ടിംഗ് എവിടെയൊക്കെ പറ്റും എന്നതിനെ കുറിച്ചുള്ള ഒരു പരിശോധന എന്ന നിലക്കാണ് കേരളത്തിന്റെ എല്ലാ തീര പ്രദേശങ്ങളിലുമുള്ള പോർട്ടുകളിൽ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വെസൽസ് യൂസ് ചെയ്തുകൊണ്ടുള്ള നമ്മുടെ ചരക്ക് നീക്കം ത്വരിതപ്പെടാൻ ഏതൊക്കെ പട്ടണങ്ങളിൽ സാധ്യതകളുണ്ട്, ചരക്ക് ഇറക്കാനുള്ള സാധ്യത മാത്രം ഉണ്ടായാൽ പോരാ, ആ ഇറക്കുന്ന സ്ഥലത്തു നിന്ന് തിരിച്ച് റിട്ടേൺ ലോഡ് കൂടി കിട്ടുന്ന സാഹചര്യം വേണം, എങ്കിൽ മാത്രമേ ആ കപ്പൽ സർവീസ് നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ ആ രൂപത്തിൽ എല്ലാ പോർട്ടുകളും നടത്തുന്ന സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ടാണ് വടകരയിൽ ഒരു സന്ദർശനം നടത്തിയിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ പഠിച്ച ശേഷമേ വിശദമായി ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. ഇവിടെ വളരെ നല്ലൊരു ബിൽഡിംഗ് ഇവിടെ ഉള്ള സ്ഥിതിക്ക് ഇവിടെ മാരിടൈം ബോർഡുമായി ബന്ധപ്പെട്ട് മറൈൻ എഞ്ചിനീയറിംഗിലും അതുപോലെയുള്ള മറൈനുമായി ബന്ധപ്പെട്ട മറ്റു വിഭാഗങ്ങളിലും പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ ഈ ഭാഗത്തുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായ കോഴ്സുകൾ തുടങ്ങുന്നതിനുള്ള സംവിധാനത്തെ പറ്റി ആലോചിക്കുന്നുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ വിശദമായി പഠിച്ച ശേഷമേ വിശദമായി പറയാൻ കഴിയുള്ളൂ. ഇതൊരു സ്വാഭാവികമായുള്ള ഒരു സാധാരണ സന്ദർശനം മാത്രമാണ്. കടൽപ്പാലത്തെ പറ്റി കൂടുതൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അത് ഫിഷറീസ് വകുപ്പിൻ്റെ കീഴിലാണോ അതുപോലെ തന്നെ ഞങ്ങളുടെ തുറമുഖ വകുപ്പിൻ്റെ കയ്യിലാണോ എന്നുള്ള കാര്യത്തിൽ ഒരു പഠനം കൂടി നടത്തേണ്ടത്. കാരണം വളരെക്കാലമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു പാറമെന്ന നിലക്ക് അത് ഫയലുകൾ പരിശോധിക്കാതെ വ്യക്തമായി പറയാൻ കഴിയില്ല. അത് തുറമുഖ വകുപ്പിന് കീഴിലാണെങ്കിൽ അത് നന്നാക്കി സംരക്ഷിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തും. അല്ലാത്ത പക്ഷം ഇവിടുത്തെ ആളുകൾക്ക് ഒരു ഈവനിങ് വാക്ക് ഇതൊക്കെ ഉപകരിക്കുന്ന തരത്തിൽ സഞ്ചാരികളെ ആകർഷിക്കാൻ പറ്റുന്ന വിധത്തിൽ ഒരു ടൂറിസം കേന്ദ്രമാക്കി മാറ്റാൻ പറ്റുമോ എന്നെക്കുറിച്ച് ആലോചിക്കാം. അത് സംബന്ധമായി ടൂറിസം മന്ത്രിയുമായി സംസാരിച്ച് വ്യക്തമായ വിവരം പിന്നീട് പറയാൻ കഴിയും. ജനങ്ങളുടെ പ്രയാസങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നിവേദനവും ഇന്ത്യൻ നാഷണൽ ലീഗ് വടകര ടൗൺ കമ്മിറ്റി മന്ത്രിക്ക് കൈമാറി. പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ വിത്ത് ഗ്ലോബൽ വിഷൻ, മിഡറ്റ് കോളേജ്, വടകര. ഓൺലൈൻ പഠനകാലത്ത് പ്രത്യേക ഫീസ് ഇളവോടുകൂടി പ്ലസ് വൺ ഡിഗ്രി PG കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഓൺലൈൻ ക്ലാസുകൾ മിഡറ്റ് എഡ്യൂസ്യൂട്ട് എന്ന സ്വന്തം മൊബൈൽ ആപ്പിലൂടെ. പരിചയ സമ്പന്നരായ അധ്യാപകർ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, പാരന്റിംഗ് ക്ലാസുകൾ, പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക ഫോറം, വടകരയിലെ ഏക പ്രകൃതി സൗഹൃദ ക്യാമ്പസ്, കോഴ്സുകൾ പ്ലസ് വൺ കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഡിഗ്രി കോഴ്സുകൾ, BBA, BCom, BA ഇംഗ്ലീഷ്, മലയാളം, പൊളിറ്റിക്കൽ സയൻസ്, സോഷ്യോളജി, ഹിസ്റ്ററി, PG കോഴ്സുകൾ, MCom, MA ഇംഗ്ലീഷ്, MA സോഷ്യോളജി, സെക്കൻഡ് ലാംഗ്വേജ് ഓപ്ഷൻസ് മലയാളം, ഹിന്ദി, അറബിക്. മികച്ച ഓൺലൈൻ പഠനത്തിനായി വിപുലീകരിച്ച വെബ് പോർട്ടൽ www.midcollege.com. മിഡറ്റ് കോളേജ്, ഓൺലി അറ്റ് വടകര. ഫോൺ 0496259688833. മൊബൈൽ 9846573675.